ഗുഡ് മോർണിംഗ്. ഞങ്ങൾക്കിവിടെ ഗുഡ് മോർണിംഗ് ആണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ കാലത്ത് ഇറങ്ങിയതാണ്. AKG ടൂർ ഗ്രൂപ്പിൻ്റെ പുതിയൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം ടോട്ട്നൗ ആണ്. ടോട്ട്നൗ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഫോറസ്റ്റിലെ ഒരു വലിയ മനോഹരമായ മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. നമ്മളിന്ന് പുതിയൊരു തൂക്കുപാലം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളത് കാണാനാണ് പോകുന്നത്. ഈ മലയുടെ ഓപ്പോസിറ്റ് നമുക്ക് കേബിൾ കാറിൽ നമ്മൾ കൊണ്ടുപോയിട്ട് മലയുടെ മണ്ടയ്ക്ക് നമ്മളൊരു ചെറിയ കാറിലൂടെ ഊർന്നിറങ്ങിപ്പോണ സ്ഥലങ്ങളുണ്ട്. പിന്നെ വാട്ടർഫാൾ ഉണ്ട്. പിന്നെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. അപ്പം നമ്മളിന്ന് തൂക്കുപാലം കാണാൻ പോവാം. അപ്പം നമുക്ക് കാണാൻ പോയാലോ? അത് ശരി എന്നാ ബാ. ക്രിസ്മസ് ട്രീയില്ലേ, അതിൻ്റെ ഒരു സിംബിളൈസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നല്ല രസമുണ്ടല്ലേ. നമുക്കിവിടെ എന്താ ATM കൗണ്ടർ പോലത്തെ ഒരു കൗണ്ടർ ഉണ്ട് ടിക്കറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ടോട്ട്നൗ ബെർഗിൻ്റെ ഒരു വലിയ, അതായത് ടോട്ട്നൗ മലയുടെ ഒരു വലിയ ഒരു ഫോട്ടോയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വിൻ്ററിൽ സ്കീയിങ് ഉള്ളതാണ് സ്ഥലം. അവിടെ പ്ലാനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ സ്കൂളുണ്ട് സ്കീൻ്റെ. നമുക്ക് ഈ സ്കീയുടെ സാധനങ്ങളൊക്കെ നമുക്ക് മീറ്റൊക്കെ എടുക്കാം, വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ എല്ലാ ഇൻഫർമേഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പോൾ അതും രണ്ടും കൂടി നമുക്ക് കാണാൻ വേണമെന്നുണ്ടെങ്കിൽ അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗി വരുത്തുന്നത്. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ കയറി. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 12 €. ഈ ബ്രിഡ്ജ് ഇവിടെ പണിയുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരുന്നു ഈ ബ്രിഡ്ജ് ഇവിടെ പണിതത്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. നല്ല രസമല്ലേ കാണാൻ. ബ്രിഡ്ജിൻ്റെ മാപ്പാണ് ഇത് കാണിക്കുന്നത്. ഫുൾ മാപ്പ്, എത്ര നടക്കണമെന്നും എല്ലാ ഇൻഫർമേഷൻസും അവിടെ ഉണ്ട്. 16 മീറ്ററുള്ള പാലം മെയ് 2023 നമുക്ക് വേണ്ടി തുറന്നു വന്നു. അതിൻ്റെ ഇൻഫർമേഷൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. 9 മാസം കൊണ്ട് തീർത്തു ഇതിൻ്റെ എല്ലാ പണികളും. സ്കാൻ ചെയ്താണ് നമ്മൾ കയറുന്നത്. നമ്മൾ 3 പേർക്ക് കൂടി 33 പേരായി. ഇത് ഫുൾ സ്ക്രൂ ചെയ്തേക്കോട്ടെ. വലിയ സ്ക്രൂ വെച്ചിട്ട് സ്ക്രൂ ചെയ്തേക്കാം. പിടിച്ച് താങ്ങി നിർത്തിയേക്കുക. അയ്യോ, അടിപൊളി. 9 മാസം കൊണ്ട് തീർന്ന ഒരു ബ്രിഡ്ജാണിത്, തൂക്കുപാലം. അപ്പം നമുക്ക് കയറാം. ഇങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങി നടന്ന് പോകണമല്ലോ ആൾക്കാർ പോകുന്നത്. അത് വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴിയാണ്, നടന്നു പോകണം. അപ്പം താഴോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഈ പാലം ആടുന്നുണ്ട്. ചിലപ്പോൾ കുറേശ്ശൊക്കെ പേടിയാവുന്നുണ്ട്, പക്ഷെ എന്നാലും രസമാട്ടാ. ഫുൾ ആട്ടമാണ് ഇതിന്. റൈറ്റ് സൈഡിൽ കൂടെ അങ്ങോട്ടും ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇങ്ങോട്ടും ആൾക്കാർ നടന്നു വന്നുകൊണ്ടിരിക്കുക. കുറേ പേരൊന്ന് നടന്നു വരുന്നുണ്ട്. ഫുൾ ആട്ടമാണ്. ആടിയാടിയാണ് പോകുന്നത്. എന്നാലും ഒരു ചെറിയ പേടി ഉണ്ടെങ്കിലും നല്ല രസമാണ്. ഫുൾ വ്യൂ അടിപൊളി. കഴിഞ്ഞ കൊല്ലം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമ്മൾ നടന്നു വന്നായിരുന്നു. ഇപ്പം ഈ കൊല്ലം അടിപൊളി വലിയ പാലൊക്കെയായി അടിപൊളി വ്യൂ മുകളിൽ നിന്ന് കാണാൻ പറ്റി. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്ന അടിപൊളിയല്ലേ. പിന്നെ നമ്മൾ ഈ കാണുന്ന കാടിൻ്റെ അകത്ത് കൂടെ ഫുൾ ആൾക്കാർക്ക് നടക്കാനും ഇരിക്കാനും ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ മരങ്ങൾ വളർന്നു കാരണം നമുക്ക് കാണാത്ത കാട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നവർക്ക് ഫുള്ള് എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ അങ്ങോട്ട് ചിലപ്പോൾ ക്യാമറ കൂടെ കാണാൻ പറ്റില്ല, നമുക്ക് കാണാം ആൾക്കാർ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് എന്താ കണ്ടത്? അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ബ്രിഡ്ജാണ് കണ്ടത്. അടിപൊളി. ഇങ്ങനെ ആടുവാട്ടോ ഇരുന്നിട്ട്, അതുകൊണ്ടാണ് ഒരു സ്റ്റേബിൾ അല്ലാത്തത്. പക്ഷെ ആടിയാലും ഒരു ഒന്നൊന്നര വ്യൂവാണ്. ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ വന്നവർ ഇവിടെ വരണം, കാണണം. ജർമ്മനിയിലുള്ളവരാണെങ്കിൽ ഇവിടെ ഷ്വാർട്സ്വാൾഡിൽ, അതായത് ബ്ലാക്ക് ഫോറസ്റ്റിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക, കാണുക. പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ശരി എന്നാൽ ബൈ ബൈ.